ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്ന് നിങ്ങൾക്ക് നല്ലൊരു ടേസ്റ്റി എനിക്കത്തെ എഗ്ഗ് സ്നാക്സ് റെസിപ്പി ഷെയർ ആക്കിക്കൊണ്ടുള്ളേ. നിങ്ങളുടെ എഗ്ഗ് കൊണ്ടിട്ട് കണ്ടെങ്കിൽ ഇന്നത്തെ ഇഫ്താർ സ്പെഷ്യലിൽ ഈ സ്നാക്സ് ഒന്ന് ട്രൈ ആക്കി നോക്കൂ. ചുമ്മാ ഈസി ആയിട്ട് ആക്കിയിട്ട് എടുക്കുക. 5 മിനിറ്റ്സ് ഉള്ളത്തിൽ നിങ്ങൾ ഈ സ്നാക്സ് ആയിട്ട് കിട്ടും. പിന്നെ ടേസ്റ്റ് അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇനി ഈ ഈസി ആൻഡ് ടേസ്റ്റ് എനിക്കത്തെ എഗ്ഗ് സ്നാക്സ് റെസിപ്പി എങ്ങനെ ആക്കിച്ചെന്ന് ಗೊತ್ತಾನോട്ട് കണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ സ്കിപ്പ് ആക്കാണ്ട് ലാസ്റ്റ് തുറന്ന് നോക്കിയിട്ട് വരും. ഫസ്റ്റ് ഞാനിത് കൂടെ 3/4 കപ്പ് കടലയുടെ പൊടി എടുത്തോണ്ടേ. ഞാനിപ്പോൾ ഇതിൽ 4 മുട്ടയ്ക്ക് ಬೇನಾയ ഇൻഗ്രീഡിയൻസ് ആഡ് ആക്കിയിട്ടുള്ളേ. 6 മുട്ട എടുത്ത് ആക്കിയിട്ട് കണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം തെല്ലിയാറെ ആഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആയിട്ട് അതിൽ പിന്നെ 1 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ. ഞാനിപ്പോൾ ഇതൊരു മീഡിയം സ്പൈസി ആക്കടെ. സ്പൈസി ആറ് ಬೇನಿട്ട് കണ്ടെങ്കിൽ 1.5 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ ആഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആയിട്ട് അതിൽ പിന്നെ 3/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ഒരു ഓണിയനും ഒരു പിടി കൊത്തമ്പരി ചൊപ്പ് കട്ടാക്കിയിട്ട് ആഡ് ആക്കിയിട്ടുള്ളേ. ഇനി ടേസ്റ്റിക്ക് ಬೇನಾಯ್ತರ ഉപ്പ്, അതിൽ പിന്നെ പാതി ടീസ്പൂൺ ജീരക. ഇനി ഇതൊക്കെ തണ്ണി ബീത്തിട്ട് ഞങ്ങൾ മിക്സ് ആക്കിയിട്ട് ബാറ്റർ റെഡി ആക്കിയിട്ടുണ്ടെങ്കിൽ ആയിട്ട് നിങ്ങൾ എപ്പോഴും മുട്ടയുടെ ബോണ്ട തിന്നിടേക്ക് ഇതുപോലെ ട്രൈ ആക്കോറും നല്ല ടേസ്റ്റ് ആവും. പിന്നെ നിങ്ങൾ എപ്പം എഗ്ഗിന് ഇതേ സ്നാക്സ് ആക്കുവച്ച് അത്ര നല്ല ടേസ്റ്റ് എനിക്കത്തെ സ്നാക്സ്. ഇതൊക്കെ ടൈമേ ഇല്ല, 5 മിനിറ്റ്സ് ഉൾക്കത്തിൽ ഞങ്ങൾക്ക് ഈ സ്നാക്സ് ആക്കിയിട്ട് എടുത്തോളൂ കാവും. ഇന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാൻ ഫസ്റ്റ് ആയിട്ട് കണ്ടിട്ടുള്ളാരാ, പ്ലീസ് ഇപ്പമേ പോയിട്ട് സബ്സ്ക്രൈബ് ആക്കോറു. അങ്ങനെ മാത്രം മുട്ടത്തിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ആക്കിയെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ ഇങ്ങനെ ಬೇರೆ ಬೇರೆ ರೆಸಿಪಿ ವ್ಲಾಗ್ ಶಾಪಿಂಗ್ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ ഇട്ട വീഡിയോത്തെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ಬಂದು കടലയുടെ പൊടിയുടെ ബാറ്റർ നോക്കൂ ഇതുപോലെ തിക്കായിട്ട് ഇട്ടിട്ട് നെക്സ്റ്റ് ഞാനിത് ഇപ്പോൾ 4 മുട്ട വേപ്പാട്ടിട്ട് ഇതിൽ 8 പീസ് ആക്കിയിട്ട് എടുത്തോണ്ടേ. നിങ്ങൾക്ക് ഇങ്ങനെ കട്ടാക്കിയിട്ടല്ലെങ്കിൽ ഇടി മുട്ടയ്ക്കും ഇങ്ങനെ ബാറ്റർ മുക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തോളാം. ഇല്ലാണ്ട് കണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഹാഫ് പീസ് ആക്കിയിട്ടും നിങ്ങൾക്ക് ഫ്രൈ ആക്കാം, നല്ല ടേസ്റ്റി ആവും. ഇനി ഇത് കറക്റ്റായിട്ട് കോട്ടിങ് ആവും നോക്കൂ. ഇപ്പോൾ ഒരു ബണ്ണലിൽ ഞാൻ എണ്ണ കായ വെച്ചില്ല, എണ്ണ നല്ല കാഞ്ഞിട്ടിക്കണം. അതിൽ പിന്നെ ഞങ്ങൾ ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞങ്ങൾ ഇത് ബാറ്റർ മുക്കിയിട്ട് ഒന്നൊന്നിങ്ങനെ ഇട്ട് കൊടുത്തുണ്ടെങ്കിൽ ആയിട്ട്. ഇനി ഇപ്പോൾ നോമ്പിലത്തെ ഞങ്ങൾക്ക് കിച്ചണിക്ക് പോയെങ്കിൽ എത്ര ടൈം ഇന്നെങ്കിൽ മയ്യാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഈസി എനിക്കത്തെ സ്നാക്സ് നല്ലതല്ലേ. ഇപ്പോൾ നമുക്ക് ഒരു ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞങ്ങൾ ഇതിൽ ഫ്രൈ ആക്കിയിട്ട് എടുത്തോണം. ഒരു സൈഡ് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് എണ്ണ ഇതിൽ ടർൺ ആക്കിയിട്ടിട്ട് ഇന്നൊരു സൈഡ് സെയിം അതേപോലെ ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തോണ്ടെങ്കിൽ ആയിട്ട്. ഇനി ഈ സ്നാക്സ് ಅಂತಾನಲ್ಲ ಅವತ್ತು ಮಕ್ಕಳಿಗೆ ಬೆಳ್ಳಿಯಂಗೆ ಎಲ್ಲರಿಗೂ നല്ല ഇഷ്ടമാണ് എനിക്കത്തെ സ്നാക്സ്. പിന്നെ നിങ്ങൾ ഇതവത്തിൽ ട്രൈ ആക്കിയിട്ട് കണ്ടേ നമുക്ക് മറക്കണ്ട കമൻസിൽ തെരിപ്പെട്ടവർ എങ്ങനെയായിട്ട് ചെന്ന്. ഇപ്പോൾ നമുക്ക് രണ്ട് സൈഡും നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് ഇത് ഇത്ര ഫ്രൈ ചെയ്യുമ്പോൾ മയ്യാവും. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയില്ലേ. അപ്പോൾ നമുക്ക് പരത്തിൽ ഓണിയൻ എന്തും കറിഞ്ഞിട്ട് പോയിട്ടില്ല, നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചെങ്കിൽ ഓണിയൻ കറിഞ്ഞിട്ട് പോകണ്ടു. അപ്പോൾ തിന്നവും ടേസ്റ്റ് ഇക്കില്ലേ. ഇപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഈ സ്നാക്സ് റെഡി ആയിട്ട് എത്ര ഒരു ഈസി ആയിട്ട് ആക്കി നോക്കിയാൽ 5 മിനിറ്റ്സിൽ ഉൾക്കത്തിൽ ഞങ്ങൾക്ക് ഈ സ്നാക്സ് ആക്കിയിട്ട് എടുത്തോളൂ കാവും. ഇതുപോലെ ട്രൈ ആക്കിയാലെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോൾ മുട്ടയുടെ ബോണ്ടാക്കാല്ല ഇങ്ങനെ ആക്കുവാറ് ചെന്ന് അത്ര നല്ല ടേസ്റ്റ് എനിക്കത്തെ സ്നാക്സ്. ഇനി ഈ സ്നാക്സ് ಅಂತಲ್ಲ പരത്തിൽ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നത് ഞങ്ങൾ ಇದಕ್ಕೆ ಬ್ಯಾಟರ್ಗೆ ಆನಿಯನ್ ಎಲ್ಲ ಇಟ್ಟಿಕ್ಕರല്ലേ അത് നല്ല ഫ്രൈ ആയിട്ടാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാവും. ഇനി സ്നാക്സ് നോക്കുക ഫുള്ള് ഡ്രൈ ആയിട്ടുണ്ട്, ഒത്തെല്ലാം ഓയിലിൻ്റെ പസ ഇല്ല. ഞങ്ങൾക്ക് നോമ്പ് തുറന്നിട്ടാകുമ്പോഴത്തേക്കും ഓയിലിൻ്റെ പസ ഉള്ള എനിക്കത്തെ സ്നാക്സ് തിന്നെങ്കിൽ തെൽ മറക്കായപ്പോഴെല്ലാം ആവും. അപ്പോൾ ഇങ്ങനത്തെ സ്നാക്സ് എല്ലാം ബെസ്റ്റ് നോക്കിയാലല്ലേ എത്ര ഒരു ഈസി ആയിട്ട് ഞാൻ എൻ്റെ ഈ സ്നാക്സ് ആക്കിയിട്ട്. ഈ സ്നാക്സ് റെസിപ്പി നിങ്ങൾ ಖಂಡಿತ ഇഷ്ടമായിട്ട് വരിക്കട്ടെ. ഇഷ്ടമായിട്ട് കണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആക്കോರು. അങ്ങനെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിಗೆ എല്ലാവർക്കും ഷെയർ ആക്കോರು. ഇനി ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോത്തിൽ കിട്ടുക.